കലാമണ്ഡലം കേശവപൊതുവാൾ അഥവാ കൊടലിൽ കേശവപൊതുവാൾ 1931 മെയ് 15 തീയതി മലമക്കാവിൽ അച്യുത പൊതുവാളിൻ്റെയും കൊങ്ങാട്ടിൽ കുഞ്ഞുകുട്ടി പൊതുവാളസ്യാരുടെയും മകനായി ജനിച്ചു. ജനനം കോങ്ങാട്ടായിരുന്നെങ്കിലും ഏറെ വൈകാതെ തന്നെ പിതൃദേശമായ മലമക്കാവിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയുണ്ടായി. താളവാദ്യകലയുടെ ഈറ്റില്ലം തായമ്പകകളിലെ ചക്രവർത്തിയായ മലമക്കാവ് തായമ്പക അഥവാ പൊതുവാൾ തായമ്പകയുടെ മണ്ണ്. അയ്യപ്പക്ഷേത്രവും കുളവും ചോലയും നാട്ടിടവഴികളും ചേർന്ന ആ വള്ളുവനാടൻ ഗ്രാമത്തിൽ നിന്നാണ് അച്ഛനു കീഴിൽ കുഞ്ഞു കേശവ പൊതുവാൾ ചെണ്ടയിൽ ആദ്യ അക്ഷരങ്ങൾ അഭ്യസിച്ചു തുടങ്ങിയത്. ഇവിടെ വളർന്നപ്പോഴേ രണ്ടാമത്തേതായി കുറച്ചു കാലം ഇവിടെ താമസിച്ചു പഠിച്ചു. അതിനായിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കുമ്പിളി സ്കൂളിൽ പോയി ചേർന്നു. കാലഘട്ടമൊന്നും ഓർമ്മയില്ല. കുമ്പിളി സ്കൂളിൽ പോയി ചേർന്നു. കുമ്പിളി സ്കൂളിൽ ചേർന്ന് നാലാം തരം പഠിച്ച പാസായപ്പോൾ നിർത്തി. പിന്നെ അച്ഛനെ പോയി കൂടുതൽ പഠിപ്പിക്കാനുള്ള ഉത്സാഹമില്ലായതായി. ഇവിടെ മൂന്നാം രണ്ടാമത്തെ കഴിയുന്നത് ഇവിടെ ആയിരുന്നു സ്കൂളിൽ. കഴിഞ്ഞപ്പോൾ അവിടെ കഴി അവിടെ നാലാമത്തെ വരെ പഠിച്ചുള്ളൂ ഞാൻ. അങ്ങനെ ഇംഗ്ലീഷൊക്കെ എഴുതും വായിക്കുകയൊക്കെ ചെയ്യും. പഠിക്കാത്ത ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഈ ഒരാളെ സഹായത്തോടെ വായിക്കുകയൊക്കെ ചെയ്യും. മലയാളം ബുദ്ധിമുട്ടൊന്നുമില്ല. കുറ്റിപ്പുറത്തിനടുത്ത് കൊടലിൽ എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ആ കുടുംബം സ്വന്തമായി വീട് വെച്ച് കുടിയേറിയത്. കൊടലിൽ വാമനമൂർത്തി ക്ഷേത്രത്തിലെ അടിയന്തര പ്രവൃത്തിയായിരുന്നു അതിനാധാരം. ഇക്കാലയളവിൽ ജ്യേഷ്ഠൻ കൊടലിൽ ഗോപി പൊതുവാൾ, അനുജൻ അച്യുത പൊതുവാൾ എന്നിവർക്കൊപ്പം തായമ്പകയിൽ സാമാന്യ ശിക്ഷണം ലഭിച്ച് അരങ്ങുകളിൽ തായമ്പകക്കാരനായി കേശവ പൊതുവാൾ എത്തിയിരുന്നു. കേശവേട്ടനും ഞാനും തമ്മിൽ കാണുമ്പോൾ ആദ്യം ഓർമ്മ വരിക കുട്ടിക്കാലത്തെ കുറിച്ചാണ്. ഞങ്ങളൊക്കെ കൂടിയിട്ട് അമ്പലത്തിൽ നവരാത്രിക്കും മറ്റു വിശേഷങ്ങൾക്കൊക്കെ കൂട്ടിക്കൂട്ടുന്നതും അതിനെക്കുറിച്ചാണ് എപ്പോഴും ഓർമ്മ വരിക. ഒപ്പം കാട്ടമ്പാല കൃഷ്ണൻകുട്ടിമാരായരുടെ ശിക്ഷണത്തിൽ പഞ്ചവാദ്യവും പഠനം നടത്തിയിരുന്നു. മറ്റു കലാകാരന്മാരുടെ പോലെ തന്നെ ദാരിദ്ര്യം തന്നെയായിരുന്നു കൊടലിൽ പൊതുവാൾ ഗൃഹത്തെയും അലട്ടിയ പ്രശ്നം. പത്ത് വർഷം എല്ലാം കിട്ടുക കടലടിയത്. അവിടെ തേയില്ല. ഇനി എന്താ വേണ്ടത് എന്ന് ആലോചന ചെയ്യുന്നത് കിട്ടി. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ആനക്കര സ്ഥലത്തുണ്ട്. അവിടെ ഒരു അടിയന്തരണ്ട് ഏഴ് വർഷം നെല്ല് കിട്ടും. ഏഴ് വർഷം നെല്ല് കിട്ടും. അപ്പോൾ 17 വർഷം നെല്ലായി. അവിടെ കട്ടിച്ചോ ഒപ്പിക്കുക. അങ്ങനെ കട്ടിച്ചോ ഒപ്പിക്കുക അതേ ഉള്ളൂ. ഇറന്നില്ല. കൃഷിയൊന്നും ഇല്ലാത്ത പിന്നെ എന്താ വേണ്ടത്? ഇനി തേയില്ല. അപ്പോഴാണ് ഒരു സ്ഥലം എടുക്കാൻ ശേഷിച്ചു. ആ സ്ഥലം എടുത്തു. അത് കൃഷിയും കൊയ്ത്തും ബഹളമായിട്ട് നേടി. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പേപ്പറിലൊരു പരസ്യം കണ്ടു. ചെണ്ട വിദ്യാർത്ഥികളെ എടുക്കുന്നത് കലാകുളത്തിൽ. അങ്ങനെ ഞാൻ പേടിച്ചു. അപ്പോൾ എനിക്ക് കിട്ടി. അനിയൻ അച്യുത പൊതുവാളിന് പകരക്കാരനായി മേളാചാര്യനും കഥകളി ചണ്ടവിദഗ്ധനും ബന്ധുവുമായ കലാമണ്ഡലം അച്ചുണ്ണി പൊതുവാളുടെ നിർദ്ദേശാനുസരണം 1957 കേരള കലാമണ്ഡലത്തിൽ ചണ്ടവിദ്യാർത്ഥിയായി എത്തുന്നത്. അന്ന് മഹാകവി വള്ളത്തോൾ നേരിട്ട് തന്നെയാണ് കേശവ പൊതുവാളെ ചണ്ടവിദ്യാർത്ഥിയായി തിരഞ്ഞെടുത്തത്. അവിടുന്ന് അങ്ങോട്ട് മിടുക്കനായ ഒരു തായമ്പകക്കാരൻ എന്നതിൽ നിന്നും കഥകളി മേളക്കാരൻ എന്ന വഴിയിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു കേശവ പൊതുവാൾ.
അച്ഛനാണ് അച്ഛനാണ് ഇവിടെ ഈ ഗുരുനാഥനായിട്ട് ദക്ഷിണ കൊടുത്തു ഈ ഭേദം തുടങ്ങി. ഭേദം തുടങ്ങിയ ചില്ലറ ഭേദം എന്നല്ല, രാത്രി 3 മണിക്ക് എണീക്കണം. എണീറ്റിലേക്ക് നല്ല പിട കിട്ടും, നല്ല പോയി എണീക്കും. 3 മണിക്ക് എണീറ്റുള്ള ശീലമൊന്നും ഇല്ല, എന്നാലും എന്നിട്ടുള്ള മണം നിയമം എഴുതിക്കിട്ട് 6 മണി വരെ സാധകം, വല നിലയ്ക്ക് സാധകം. 8 മണിയായി ചൊല്ലി തുടങ്ങണം. ഒരു 12 മണിയായൊക്കെ ചൊല്ലിയായിട്ടുണ്ടാവും. അപ്പോൾ അത് രാമുട്ടിയാച്ചനോ, അന്ന് ഈ കുഞ്ചുവാശനായിരുന്നു, വേളങ്കര കുഞ്ചുനായർ ആശനായിരുന്നു, പത്മനാരാശൻ, രാമുട്ടിയാച്ചൻ, ഒരാരെങ്കിലും വരും ഒരാൾ. അപ്പോൾ അതേ 12 മണിയായി ചൊല്ലിയാട്ടം. ഈ അത് കഴിഞ്ഞു ഇവിടെ വന്ന് വിശ്രമിക്കാന്നില്ല, ഉച്ചയ്ക്ക് ഉറങ്ങാനൊന്നും പാടില്ല. ഉച്ചയ്ക്ക് ഒരു സാഹിത്യ ക്ലാസ് ഉണ്ട്, അതിനൊരു മാഷുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചൊല്ലിയാട്ടം ആദ്യം തുടങ്ങി. 4 മണിക്കായിട്ട് ചൊല്ലിയാട്ടം, നല്ല ഓർമ്മയൊന്നുമില്ല. 4 മണിക്കായിട്ട് ചൊല്ലിയാട്ടം തുടങ്ങും. 5:30 ചൊല്ലിയാട്ടാണ്. അത് കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഒരു ക്ലാസ്, സന്ധ്യയ്ക്ക് ക്ലാസ് വെറുതെ കൊട്ടി ചീരിക്കുക, ഓരോരോ കലാശങ്ങളൊക്കെ ഏത് ഏതാണെന്ന് ആശാൻ പറഞ്ഞുതരും. നമ്മളത് ശ്രദ്ധിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് തല്ലം കിട്ടി ചെയ്യുക. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് അനവധി ആൾക്കാരുണ്ട് പറയാനേ, പക്ഷേ പ്രധാന ആൾക്കാരുടെ കുറച്ച് ആൾ പറയാം. കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം രാജൻ, കലാമണ്ഡലം ഗംഗാരൻ, അങ്ങനെ തുടങ്ങിയിട്ട് ഈ ആ ജാതി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നിപ്പോൾ നമ്പീശൻകുട്ടി, കലാമണ്ഡലം നമ്പീശൻകുട്ടി മാത്രം, ഇപ്പോൾ നാരായണ നമ്പീശൻ എന്ന് പറയും, കലാമണ്ഡലം നാരായണ നമ്പീശൻ. ഇഷ്ട ആൾക്കാർ തയ്ക്കത് മുഴുവൻ ഓർമ്മയൊന്നുമില്ല. ഞാൻ ഓട്ടം തുള്ളക്കാരനായിട്ട് അവിടെ കുടലിലെ ക്ഷേത്രത്തിൽ വന്ന് ഓട്ടം തുള്ളൽ തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വീട്ടിൽ വന്നിട്ട് അച്ഛനായിട്ടും പിന്നെ ഗോപി പൊതുവാളായിട്ടും പിന്നെ അച്യുത പൊതുവാളായിട്ടും പരിചയപ്പെടൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് നമ്മൾ തങ്ങളിൽ ഞങ്ങൾ കൂടുതൽ വലിയ കാഴ്ച സ്വന്തം സഹോദരന്മാരെ പോലെ തന്നെയായിരുന്നു. അപ്പോൾ അക്കാലത്തെ വേറൊരു കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മൈനർ സെറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ മൈനർ സെറ്റിലത്തെ ആദ്യാവസാന കൊട്ടുകാരൻ കേശപ്പുത്തോളായിരുന്നു. അതെ, അന്നത്തെ ആ മൈനർ സെറ്റിലുള്ള കളി എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ദിവസം ഒഴിവില്ലാത്ത മറ്റുള്ളതെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ധാരാളം ഉണ്ടായിരുന്നു ഇല്ലേ. അന്നൊക്കെയും നമ്മൾ വേർപിരിയാതെയാണ്, അരങ്ങത്തും അതെ, അണിയറയിലും അതെ, പുറത്തും അതെ. ഇവിടെ മൈനർ സെറ്റാണെന്ന് കൊണ്ട് തുടങ്ങിയത് കലാമണ്ഡലത്തിലേ. ആ മൈനർ സെറ്റിൽ ഞാൻ കേശവപ്പുതാള് ഒരു 12 കേരള ഗവൺമെൻറ്റാണ് ഒപ്പം പഠിക്കണത്. പിന്നെ അമ്പലപ്പുഴ ശേഖരൻ, രാജമാഷ് തൃപ്പുണത്തുള്ള രാജമാഷ്, ഒരു സുന്ദരനാരായണൻ നായരുണ്ടായിരുന്നു, അവരൊക്കെ പാടും ആണ് മെയിനാണ്. ഞങ്ങളീ കുറച്ച് ആളുണ്ടാവുകൊണ്ടാണെന്ന് മൈനർ സെറ്റ് ഇവിടെ തുടങ്ങിയത് തന്നെ. ഇനി കാശും കമ്മിയുണ്ട്. ആ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് മൈനർ സെറ്റ് മതി, മേജർ സെറ്റ് വേണ്ട എന്നുള്ള നിലയിലേക്ക് വരാന്നെത്തിയിരുന്നു. അപ്പോൾ ഇവർ മേലെയുള്ള ആശാന്മാരൊക്കെ പോയിരുന്ന മൈനർ സെറ്റ് നിർത്തി പറഞ്ഞു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഞാനും കേശവപ്പാടും കൂട്ടിയിട്ട് വളരെ അനവധി മൈനർ സെറ്റ് കലാമണ്ഡലം സെറ്റ് ഉണ്ടായിരുന്നു. ഒപ്പം കൊട്ടിയിട്ട് പിന്നെ അല്ലാതെ കണ്ട് തന്നെ കുഴപ്പം കഴിഞ്ഞ് പോയിട്ട് തന്നെ കേശവപ്പാട് തൃപ്പൂണിത്തുറ ആയിരുന്നല്ലോ. ഞാനും തെക്കങ്ങൾ ഡിഗ്രിക്ക് ധാരാളം കളിക്കുക, തൃപ്പൂണിത്തുറന്ന് മാത്രമല്ല പല രീതിയിൽ ഞാനും കേശവപ്പുഴയിട്ട് അനവധി മാളപ്പുറം കൊട്ടിയിട്ടുണ്ട്, കളിക്ക് കൊട്ടിയിട്ടുണ്ട്. കൃഷ്ണനേര മെയിനായിട്ടുള്ള ആൾക്കാർ അരിപ്പാട്, കൃഷ്ണനേര, മാങ്കുളം, ചെന്നിത്തല, അങ്ങനത്തെ അന്നത്തെ പ്രധാനികളായിട്ടുള്ള എല്ലാ വേഷക്കാരോടൊപ്പം കേശവപ്പുഴ ഞാനും കൊട്ടിയിട്ടുണ്ട്. ശാലയിൽ നിന്നാണ് ഞാൻ ഈ തൃപ്പൂണിത്തുറയുള്ള കേശവപ്പുഴ ശാലയെ കുറിച്ചിട്ട്
പറഞ്ഞ് അറിയുന്നത്. പിന്നെ തൃപ്പൂണിത്തുറ ഉത്സവത്തിന് പോകുന്ന സമയത്താണ് ആശാനെ കാണാനുള്ള, അല്ലെങ്കിൽ ഈ കേശവപുത്രൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥൻ്റെ ശിഷ്യനെ കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അക്കാലത്ത് തന്നെ ഒരു എങ്ങനെയാണ് ഒരു പുതിയ തലമുറയെ ഇത്തരം ഒരു കല പഠിപ്പിക്കേണ്ടത് എന്ന് ആ കാലത്ത് തന്നെ അദ്ദേഹം കണ്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് പെട്ടെന്ന് കണ്ടത് നമുക്ക് തോന്നിയത്. അതിന് ഉദാഹരണം പലതരത്തിലുള്ള കുട്ടികളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത്, അവർ ട്രൗസർ ഇട്ടിട്ട് പഠിക്കുന്നവർ, മുണ്ട് ചുറ്റി പഠിക്കുന്നവർ, അല്ലെങ്കിൽ ബനിയനിട്ട് ഇരുന്ന്, അങ്ങനെ അത്തരത്തിൽ ഞാനിപ്പോൾ അത് എൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ഏത് തരത്തിലുള്ള കുട്ടികളെയും ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും ഒരേ മനസ്സോടുകൂടി പഠിപ്പിക്കാനുണ്ടാകുന്നൊരു മാനസികാവസ്ഥ, എന്നതുപോലെ തന്നെ പഠിപ്പിക്കുന്നതിൽ പഠിപ്പിക്കുന്ന സമ്പ്രദായത്തിൽ നമ്മൾ പിന്നെ ഒരു എത്ര കണ്ട് വാത്സല്യത്തോടു കൂടി അവരെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അത്ര കണ്ട്, അങ്ങനെയാണ് ഏകദേശം പിന്നെ എൻ്റെ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കുന്നതിൻ്റെ അനുഭവങ്ങൾ. തൃപ്പൂണിത്തുറ കേശവ പൊതുവാൾ, അല്ലെങ്കിൽ കലാമണ്ഡലം കേശവ പൊതുവാൾ, എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കൊടലിൽ കേശവ പൊതുവാൾ എന്ന് പറയാനാണ്. കാരണം അവർ മൂന്ന് സഹോദരന്മാരിൽ മൂത്താള് കൊടലിൽ ഗോപി പൊതുവാൾ, രണ്ടാമത്തത് കേശവ പൊതുവാൾ, മൂന്നാമത് കൊടലിൽ അച്ചു എന്ന് പറയുന്ന അച്യുത പൊതുവാൾ. ഇവർ മൂന്ന് പേരും ക്ഷേത്രവാദ്യ കലാരംഗത്ത് ഒന്നിനൊന്ന് മികച്ചു നിന്ന കലാകാരന്മാരെയാണ്. ഇങ്ങനെ മൂന്ന് പേരും സാധാരണ ഈ പല്ലാവൂർ സഹോദരന്മാരൊക്കെ പറയാറുണ്ട്, അതുമാതിരി കൊടലിൽ സഹോദരന്മാർ, അങ്ങനെയാണ് ഇവർ അറിയപ്പെട്ടു വരുന്നത്. മൂന്ന് പേരും ഒരു കാലത്ത് ക്ഷേത്രവാദ്യ കലാരംഗത്ത്, അത് തായമ്പുക മാത്രമല്ല, അത് പാണി വിഷയം തൊട്ട് മേളമായാലും തായമ്പുകയായാലും ഏത് വിഷയമായാലും കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായിരുന്ന ആളായിരുന്നു. അതിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാളാണ് ഇപ്പോഴുള്ള കേശവ പൊതുവാൾ. കലാമണ്ഡലത്തിൻ്റെ ആദ്യകാലത്തുള്ള വിദ്യാർത്ഥികളിൽ ഒരാളാണ് കേശവ പൊതുവാൾ. അതുകൊണ്ട് തന്നെ കഥകളി രംഗത്ത് ഏറ്റവും നല്ല, എങ്ങനെയാണോ ഒരു വേഷക്കാരനെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാവത്തിനും മുദ്രകൾക്കും എല്ലാം കൂടേണ്ടത് എന്ന വിഷയം ആധികാരികമായിട്ട് ചെയ്യാൻ അന്നും ഇന്നും പ്രാപ്തനായ ഒരു കലാകാരനാണ് കേശവ പൊതുവാൾ. ജഗദഭിതയമ
കണ്ടതിനാലതീമുഖപങ്കജമീകം ശ്രീ കലാമണ്ഡലം കേശവ പൊതുവാൾ എനിക്ക് ഗുരുതുല്യനാണ്. തായമ്പകയിലും കഥകളി മേളരംഗത്തും ഏറെ പാണ്ഡിത്യമുള്ള പഴയ തലമുറയുടെ നല്ലൊരു പ്രയോക്താവായി അദ്ദേഹം ഇന്നും നമ്മോടൊപ്പം പ്രവർത്തന രംഗത്തുണ്ട്. തായമ്പക വിഭാഗത്തിലെ ഏറെ ആകർഷണമുള്ളതും കേൾക്കാൻ അതിൻ്റെ രൂപഭംഗി കൊണ്ടും എല്ലാം രസങ്ങളും ഉൾക്കൊണ്ട തായമ്പകളാണ് മലമക്കാവ് കേശവ പൊതുവാൾ ചിട്ടപ്പെടുത്തിയ തായമ്പക. അത് കുടിലിൽ പൊതുവാൾമാരും അത് തൃത്താലയിലും തിരുവകപ്പുറയിലും പന്തലിച്ച് ഇപ്പോൾ കേശവ പൊതുവാളാശൻ അത് വൃത്തിയായി കൈകാര്യം ചെയ്യുന്ന ഒരു ആചാര്യനാണ്. ആശാൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ആ ഒരു 4 കൊല്ലം 82 മുതൽ 86 വരെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. ആശാൻ്റെ കളരിയിൽ ഞങ്ങളോടുള്ള ഒരു പെരുമാറ്റവും ആശാനോടുള്ള ഞങ്ങൾക്കുള്ള ഒരു ബഹുമാനവും അത് രണ്ടും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നല്ലൊരു ഒരു സന്തോഷ കാലഘട്ടം ആയിരുന്നു കളരിയിലുള്ളത്. ക്ലാസ്സിനാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഇന്നതിന്നതുപോലെ ചെയ്യണം, ഇന്നതിന്ന തെറ്റുണ്ട്, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇന്ന രീതിയിലായിരുന്നു, നിങ്ങൾ ഇപ്പോൾ പഠിച്ചു വന്ന് നിങ്ങൾ പുതിയ തലമുറ ആയതുകൊണ്ട് ഇത്ര ഇത്ര വ്യത്യാസങ്ങളുണ്ട്, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് പറഞ്ഞു തന്നിരുന്ന ഒരു ആശാനാണ് അദ്ദേഹം. കേശവപുത്രന്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കഥകളിക്കാണെങ്കിൽ ഒതുക്കിക്കൊട്ടാതൊരു പ്രധാന കാര്യമാണ്. ഈ മേളത്തിൽ വലിയ താല്പര്യമുള്ള ആളുകളും വലിയ പ്രാഗൽഭ്യം നേടിയവരും തന്നെ ആ കാര്യം പലപ്പോഴും മറക്കാറുണ്ട്. ഇതാ സന്ദർഭോചിതമായിട്ട് കഥാസന്ദർഭം അനുസരിച്ചിട്ട് കൊട്ടാനും ആ മാതിരി സംഗീതത്തിന് നല്ല വഴങ്ങിക്കൊണ്ട് കാര്യം കൈകാര്യം ചെയ്യാനും എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ് കേശവപൊതുവാൾ. അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, എടോ ഞാൻ വൈക്കത്ത് കളിയേറ്റിട്ടുണ്ട്, ഇതൊക്കെ യേശോട്ടം പോകണം, എന്താ പോകേണ്ടത്, എന്നാ ഒരു കാര്യം ചെയ്യുക, താനും കൂടി വരിക. ഞാൻ അവർ എന്നെ കളിക്ക് വിളിച്ചിട്ടില്ല, ഞാനെന്തിനാ ഞാൻ പരിപാടിക്കുന്നതിനാ എന്നെ കളിക്ക് വിളിച്ചിട്ടില്ല, ഞാനെന്തിനാ വരണേ. തനിക്ക് വൈക്കത്തവനെ സേവിച്ചൂടെ സേവിച്ചൂടെ ചോദിച്ചാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. കേശോട്ടൻ ഞാൻ വരാ പറഞ്ഞു. ഞാൻ വൈക്കത്തപ്പനം മുതൽ തിരുവുമ്പിൽ കൊട്ടിയിരുന്നെങ്കിൽ അതിനുള്ള കാരണക്കാരൻ കേശോട്ടനാ. അത്യാവസാന വേഷക്കാരൻ അരങ്ങത്ത് വന്നാലും അവരുടെ ഭംഗിയായിട്ട് അവരോട് സഹകരിച്ച് നന്നായിട്ട് കൊട്ടുന്നൊരു ആളാണ്. ഈ എന്തെങ്കിലും ഒരു ജീവൻ വേണമെന്നുണ്ടെങ്കിൽ കൊട്ടാണ് കാര്യം. ഇപ്പോൾ മുദ്ര കാണിച്ചു ചോദിച്ചാൽ എല്ലാവർക്കും മനസ്സിലായിക്കോളുന്നില്ല ആ മുദ്രയുടെ പ്രാധാന്യം. അതിന് അതിസമർത്ഥനാണ് കേശവപൊതുവാൾ ആശാൻ. ശിഷ്യസമ്പത്ത് തന്നെയാണ് ആശാന്റെ ഒസ്യത്ത്. തനിക്കറിയുന്ന വിദ്യ വരും തലമുറയിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് വാർത്തെടുത്തത് രംഗത്തെ പ്രമുഖർ അടക്കമുള്ള അസംഖ്യം ശിഷ്യന്മാരെ. ആശാന്റെ കൊട്ട് എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നിയത് 86 തിരുവനന്തപുരത്ത് ഓണാഘോഷ പരിപാടി നടക്കുന്ന സമയത്ത് ആശാൻ്റെ ഒരു സിംഗിൾ മാളപ്പദം കേൾക്കാൻ സാധിച്ചു. ആശാനും ശ്രീധരാശാനും സദനം ശ്രീധരാശാനുമായിട്ടുള്ള മദ്ദളം രണ്ടുപേരും കൂടിയുള്ള ആ സിംഗിൾ മാളപ്പദം എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി. ഇന്ത്യയുടെ ആശാൻ്റെ കൂടെ ഒരുപാട് കഥകളിക്ക് പങ്കെടുക്കാൻ പറ്റി, കൂടെ മാളപ്പദം കൂട്ടാൻ പറ്റി. 91 ജർമ്മനിയെ വെച്ച് ഇന്ത്യ ഫെസ്റ്റിവൽ നടന്നപ്പോൾ ആശാൻ്റെ കൂടെ ജർമ്മനിയിലും റഷ്യയിലുമായിട്ട് 1 മാസത്തോളം ആശാൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഇട വന്നു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, കേരള കലാമണ്ഡലത്തിൻ്റെ മേളാചാര്യ പുരസ്കാരം, മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിതാവിൻ്റെ പേരിലുള്ള ഇടമേൽ സുഗുണാനന്ദൻ സ്മാരക കഥകളി അവാർഡ്, പുരോഗമന സാഹിത്യ പുരസ്കാരം, ദക്ഷിണാമൂർത്തി പുരസ്കാരം എന്നിങ്ങനെ ആശാനെ തേടിവന്ന പുരസ്കാരങ്ങൾ ഏറെ. ജീവിതത്തിൽ താങ്ങും തണലുമായിരുന്ന ഉത്തമനായ കലാകാരൻ കൂടിയായ മകൻ കലാമണ്ഡലം ശശിയുടെ അകാലത്തെ വിടവാങ്ങൽ ജീവിതത്തിൽ കണ്ണീർ പടർത്തിയെങ്കിലും ശിഷ്യന്മാരും കളരിയുമായി വീണ്ടും കലാരംഗത്തേക്ക് തിരിച്ചെത്തി. എന്തിനുമേതിനും സഹതരമണി രാധ, ദോക്കു,
എന്നൊരു വിളിക്കപ്പുറം അണമുറിയാത്ത സ്നേഹത്തിൻ്റെ തെളിനീർ ധാരയായി കൂടെയുണ്ട്. അടുത്ത ഒരു പുലർച്ചയെ കൈനീട്ടി സ്വീകരിച്ചുകൊണ്ട് ആശാൻ ജീവിതത്തിൻ്റെ മലമക്കാവ് തായമ്പക ഒട്ടിക്കയറുകയാണ്.